ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ക്രേസി ടെക്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിലുള്ള കുറച്ച് ട്രിക്കുകളാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, ആദ്യം വാട്സപ്പ് എടുക്കുക. നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ് വാട്സപ്പിൽ ഫിംഗർ പ്രിൻ്റ് ലോക്ക് എനേബിൾ ചെയ്യാമെന്ന്. ആദ്യം മേലെ കാണുന്ന 3 ഡോട്ടിൽ പ്രസ് ചെയ്യുക. എന്നിട്ട് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അക്കൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പ്രൈവസി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവസാനമായി എൻഡിൽ ഫിംഗർ പ്രിൻ്റ് ലോക്ക് ഡിസേബിൾഡ് എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അത് അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻ്റ് എനേബിൾ ചെയ്യുക. എന്നിട്ട് ഫിംഗർ പ്രിൻ്റ് സെൻസറിൽ വെക്കുക. എന്നിട്ട് ഇമ്മീഡിയറ്റ്ലി ആക്കി എനേബിൾ ചെയ്യുക. ഗൈസ്, റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഗൈസ്, റെഡി ആയിട്ടുണ്ട്. ഫിംഗർ പ്രിൻ്റ് എനേബിൾ ആയിട്ടുണ്ട്. അടുത്ത ട്രിക്ക് എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് പ്രൈവറ്റ്ലി ആയിട്ട് ഫോർവേഡ് ചെയ്തിട്ട് മെസ്സേജ് അയക്കാം. ആദ്യം അത് സെലക്ട് ചെയ്യുക, ആ മെസ്സേജ്. എന്നിട്ട് ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റിപ്ലൈ പ്രൈവറ്റ്ലി എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അത് ഫോർവേഡായി വരുന്നതാണ്. എന്നിട്ട് മെസ്സേജ് ചെയ്യുക. ഇറ്റ്സ് ഓക്കെ, റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ്, എങ്ങനെയാണ് ഒരു വോയിസ് സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് കേൾക്കാം. ഗൈസ്, ആദ്യം വോയിസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിലേക്കോട്ട് ലോക്ക് ചെയ്യുക. എന്നിട്ട് ആ വോയിസ് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ വേറൊരു വോയിസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വോയിസ് നമുക്ക് കേട്ട് നോക്കാം. ശരിയായിരുന്നെങ്കിൽ സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഞാനിവിടെ സെൻഡ് ചെയ്യുകയാണ്. ഗൈസ്, നെക്സ്റ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, എന്നാലും ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. വാട്സപ്പിൽ പുതിയ അപ്ഡേഷനിൽ വന്നതാണ്. വീഡിയോ കോൾ ആദ്യം 4 പേർക്ക് മാത്രമേ ആയിരുന്നു ചെയ്യാൻ പറ്റിയിരുന്നത്. ഇപ്പോൾ അത് 8 പേർക്ക് വരെ വീഡിയോ കോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് പുതിയ അപ്ഡേഷനിൽ വന്നതാണ്. അത് കൂടുതൽ ആൾക്കാർക്കും അറിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗൈസ്, ഇന്നത്തെ ട്രിക്സ് ഇത്രയൊക്കെ ഉള്ളൂ. ഈ ട്രിക്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.